ഹലോ, അസ്സലാമു അലൈക്കും. വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. അപ്പോൾ ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് ഒരു വ്ളോഗായിട്ടാണ്. അപ്പോൾ ഇന്നൊരു ഈവനിങ് വ്ളോഗാണ് കാണിക്കുന്നത്. അപ്പോൾ കുറച്ച് റെസിപ്പീസൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണുക. പിന്നെ അതിന് മുന്നേ ആയിട്ട് നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോസൊക്കെ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഒരു ഈവനിങ് സമയമൊക്കെ ആയപ്പോഴേക്കും ഉമ്മ ഇവിടെ നല്ല പഴംപൊരിയൊക്കെ റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ ഈവനിങ്ങിൽ ഈ സ്നാക്സ് എന്ന് പറഞ്ഞാൽ ഇവിടെ മസ്റ്റ് ആയിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ ഈ മടി പിടിച്ച ദിവസങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ഒരു ഐറ്റമാണ് പഴംപൊരി. പഴംപൊരി ആകുമ്പോൾ പിന്നെ എളുപ്പം പണിയൊക്കെ അല്ല, പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന ഒരു ഐറ്റമല്ലേ. അപ്പോൾ ഇന്ന് എന്തായാലും നമ്മൾ പഴംപൊരിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് സെറ്റ് പഴംപൊരിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പഴംപൊരിയൊക്കെ പൊരിച്ച് കഴിഞ്ഞിട്ടുണ്ട്, കംപ്ലീറ്റ് ആയിട്ട് പൊരിച്ചു. അപ്പോൾ ഇനി അടുത്തതായിട്ട് നമ്മളെല്ലാവരും കൂടെ ചായയൊക്കെ കുടിക്കുകയാണ്. പിന്നെ ചായ ഒക്കെ കുടിച്ചതിന് ശേഷം പിന്നെ മൂത്താപ്പൻ്റെ വീട്ടിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ് വീട്. അപ്പോൾ അവിടെ ഒക്കെ ഒന്ന് പോയി വരികയാണ്. പിന്നെ അതിനുശേഷം ഡിന്നറിലേക്കുള്ളതൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് ബട്ടൂരയാണ് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈസ്റ്റൊക്കെ ഒന്ന് ആക്റ്റീവാക്കി എടുക്കുകയാണ്. അപ്പോൾ അതിനായിട്ട് ഒരു കപ്പ് വെള്ളത്തിലോട്ട് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും ഹാഫ് ടേബിൾ സ്പൂൺ ഈസ്റ്റും കൂടെ ഒന്ന് ആഡ് ചെയ്തിട്ട് മിക്സ് ചെയ്തിട്ട് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അപ്പോഴേക്ക് നമുക്ക് മാവ് ഒന്ന് സെറ്റാക്കി എടുക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 3 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ പുളിയില്ലാത്ത തൈരും കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തു. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ഒന്ന് ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ നമ്മുടെ ഈ ആക്റ്റീവ് ആയിട്ടുള്ള ഈസ്റ്റും കൂടെ ഒന്ന് ആഡ് ചെയ്തിട്ട് നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കുക. ഇനി എക്സ്ട്രാ വെള്ളം ആവശ്യം വരികയാണെങ്കിൽ കുറച്ചൊന്ന് ആഡ് ചെയ്തിട്ട് നല്ല ചപ്പാത്തിക്ക് കുഴക്കുന്ന രൂപത്തിലൊന്ന് നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കുക. പിന്നെ നമ്മൾ വെള്ളം ചേർക്കുന്നതിന് പകരമായിട്ട് പാല് വേണമെങ്കിലും ചേർക്കുക. പാലാണ് കുറച്ചുകൂടെ ബെസ്റ്റ്. ഞാനിപ്പോൾ ഇവിടെ വെള്ളമാണ് എടുത്തിട്ടുള്ളത്, പാലായാലും മതി. അപ്പോൾ നമ്മുടെ മാവ് ഇവിടെ നല്ല പോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആക്കിയിട്ട് വേണം കുഴച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇത് നല്ല പോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലോണം കുഴച്ചെടുത്തതിന് ശേഷം പിന്നെ ഇതിൻ്റെ മുകളിലായിട്ട് ഓയിലൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ പാത്രത്തിൽ നമ്മുടെ മാവിൻ്റെ മുകളിലൊക്കെ ആയിട്ട് നല്ല പോലെ ഓയിലൊന്ന് സ്പ്രെഡാക്കി കൊടുക്കുക. ഇനി നമുക്ക് ഈ മാവ് ഏകദേശം ഒരു 2 മണിക്കൂർ 2-3 മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അപ്പോഴേക്കും നല്ലോണം പൊങ്ങിയൊക്കെ വന്നോളും. അതിൻ്റെ ഇടയിൽ പിന്നെ ഉമ്മ ചിക്കനൊക്കെ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഗ്രീൻ മസാലയാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചതിന് ശേഷം പിന്നെ മോളുടെ കൂടെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ്. പിന്നെ മൈലുപിൻ്റെ ശേഷം പ്രയറൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ കിച്ചണിലോട്ട് തന്നെ വന്നു. അപ്പോൾ കുറച്ച് ഫ്രഞ്ച് ഫ്രൈസും കൂടെ ഉണ്ടാക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പൊട്ടാറ്റോസൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇന്ന് ഞങ്ങൾ സാധാരണ ഉണ്ടാക്കുന്ന ഒരു സിമ്പിൾ മെത്തേഡിലാണ് കാണിക്കുന്നത്. യൂട്യൂബിൽ തന്നെ പല വെറൈറ്റീസിലും ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കുന്നത് കാണാം. അപ്പോൾ ഇന്നൊരു സിമ്പിളായിട്ടുള്ള മെത്തേഡാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പൊട്ടാറ്റോസ് ഒരു ബൗളിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് 1/2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ഒന്ന് ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി
എന്നിട്ട് ഇത് അടച്ചു വെച്ചിട്ട് നമുക്ക് ഏകദേശം ഒരു 15 മിനിറ്റ് ഫ്രിഡ്ജിലോട്ട് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. പിന്നെ ഒരു 10 മിനിറ്റിൻ്റെ ശേഷം നമ്മുടെ പൊട്ടാറ്റോസ് ഒക്കെ എടുത്തു വന്ന് സ്ട്രെയിനറിലോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വെള്ളമൊക്കെ നല്ല പോലെ ഊറ്റി കളയണം. അതിൻ്റെ ഇടയിൽ ചിക്കനൊന്ന് ഗ്രില്ല് ചെയ്തെടുക്കുന്നുമുണ്ട്. അപ്പോൾ നമ്മൾ സ്ട്രെയിൻ ചെയ്തെടുത്തിട്ടുള്ള പൊട്ടാറ്റോസൊക്കെ ഒരു ഇതുപോലെ ഒരു നല്ലൊരു കോട്ടൻ്റെ തുണിയിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഈർപ്പമൊക്കെ നല്ല പോലെ വലിച്ചെടുക്കണം. അപ്പോഴേക്കും നമ്മുടെ നേരത്തെ ബട്ടറേക്ക് വേണ്ടിയിട്ട് റെഡിയാക്കി വെച്ചിട്ടുള്ള മാവൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്നും കൂടെ ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ അതിനുശേഷം പിന്നെ ചെറിയ കുറച്ച് അത്യാവശ്യം വലിപ്പമുള്ള ഒരു ബോൾസാക്കിയിട്ട് തന്നെ നമുക്കിതൊന്ന് പരത്തിയെടുക്കണം. അപ്പോൾ ഇതുപോലെ കുറച്ച് പൊടി തട്ടി കൊടുത്തതിന് ശേഷം വേണം നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാനായിട്ട്. അപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ 4 പീസാക്കിയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മുടെ പൂരിയുടെ ഷേപ്പിൽ നല്ല റൗണ്ട് ഷേപ്പിൽ വേണമെങ്കിലും ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു കട്ടിയിൽ വേണം നമ്മൾ ഇതൊന്ന് പരത്തിയെടുക്കാനായിട്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കാം. പിന്നെ അടുത്തതായിട്ട് നമുക്കിത് നല്ല ചൂടായ എണ്ണയിലിട്ടിട്ട് നല്ലോണം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ മുഴുവനും പരത്തി കഴിയുന്നത് വരെ വെയിറ്റ് ചെയ്യരുത് പൊരിച്ചെടുക്കാനായിട്ട്. നമ്മളിത് കുറേ നേരം വെച്ച് വെയിറ്റ് ചെയ്യുമ്പോൾ ഇതിൻ്റെ ഷേപ്പൊക്കെ മാറി ഒട്ടിപ്പിടിക്കാനൊക്കെ ചാൻസ് ഉണ്ട്. നമ്മൾ ഈസ്റ്റ് ചേർത്ത് കൊടുത്ത കാരണം പെട്ടെന്ന് ഒട്ടിപ്പിടിക്കുക, അങ്ങനെയൊക്കെ ചെയ്യാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ആവുന്നത് പെട്ടെന്ന് തന്നെ ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ പൊങ്ങി കിട്ടുകയും ചെയ്യും, നല്ലോണം പൊങ്ങി കിട്ടും. പിന്നെ ഫ്ലെയിം എപ്പോഴും നമ്മൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കുക്ക് ചെയ്യാനായിട്ട്. ഇത് പെട്ടെന്ന് തന്നെ ഇതിൻ്റെ കളറൊക്കെ മാറി പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ലോ ഫ്ലെയിം അല്ലെങ്കിൽ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ കുക്ക് ചെയ്യാം. അപ്പോൾ ഒരു സൈഡ് ആയിട്ടുണ്ട്. അപ്പോൾ മറു സൈഡും കൂടെ ഒന്ന് കുക്ക് ചെയ്തെടുക്കുകയാണ്. പിന്നെ നമ്മുടെ നല്ല അടിപൊളി ബട്ടൂര ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഇതുപോലെ ബാക്കിയുള്ളതും കൂടെ ഒക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കട്ടെ. പിന്നെ നമ്മളിത് പൊരിക്കുന്ന സമയത്ത് ഇതിലേക്ക് ഒട്ടും തന്നെ ഓയിൽ പിടിക്കുന്നില്ല. അപ്പോൾ ഇതുവരെ ട്രൈ ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരുവിധ ആൾക്കാർക്കൊക്കെ ഇതിൻ്റെ റെസിപ്പി അറിയാവുന്ന തന്നെ ആയിരിക്കും. എന്നാലും ഇതുവരെ ട്രൈ ചെയ്യാത്തവർ മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്യുക. ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ പറ്റിയിട്ടുള്ള നല്ലൊരു ഐറ്റമാണ്. അപ്പോൾ നമ്മുടെ ബട്ടൂരൊക്കെ മുഴുവനായിട്ട് പൊരിച്ചെടുത്തിട്ടുണ്ട്. എല്ലാം നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല പോലെ പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ ട്രൈ ചെയ്യാത്തവരൊക്കെ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി അടുത്തതായിട്ട് നമ്മുടെ ഫ്രഞ്ച് ഫ്രൈസും കൂടെ ഒക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊക്കെ നല്ല പോലെ ഒന്ന് ഇളക്കിയൊക്കെ കൊടുത്തതിന് ശേഷം നല്ല ക്രിസ്പി ആവുന്നത് വരെ നല്ലോണം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ പൊട്ടാറ്റോസൊക്കെ ഇവിടെ ഏകദേശം നല്ല പോലെ മുരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളി ഫ്രഞ്ച് ഫ്രൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ മെത്തേഡ് ഉപയോഗിച്ചിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്കൊക്കെ അറിയിക്കാം. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ ഈ ഒരു ഈവനിങ് വ്ളോഗിലെ കാര്യങ്ങൾ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.